ഒരു സംഭവം എന്ന് പറയുന്നത് ഈ പഴയ നമ്മൾ അതായത് കഴിഞ്ഞ നാല് സീസണിലെ ബിഗ് ബോസുകൾ എടുത്ത് നോക്കിയാൽ ഇതൊരു ഇത്തിരി തണുപ്പ് പോലെ തോന്നാൻ കാരണം, കാരണം നമ്മൾ ഫാൻ റേറ്റിംഗ് നോക്കുമ്പോൾ അറിയാം ഒത്തിരി താഴെയാണ്. ഒന്നെന്ന് പറയുന്നത് മാരാർക്കെതിരെ ശക്തനായ എതിരാളി ഇല്ലാത്തതാണ്. കാരണം ശക്തരായ എതിരാളികൾ ഉള്ളപ്പോഴാണ് അവിടെ സ്പാർക്ക് ഉണ്ടാവുന്നത്. ഒന്ന്, പലരും ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഫയറുണ്ട്, പക്ഷേ അതെങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം മുണ്ടിൻ്റെ കാര്യം എന്ന് പറയുന്നത്, അപ്പം ആ മുണ്ടിൻ്റെ കാര്യം പറയണമെങ്കിൽ അതിന് മുന്നൊരു കാര്യമുണ്ട്. അതായത് ഇതിലും വലിയ പല കാര്യങ്ങളോടെ നടന്നിട്ടുണ്ട്, പക്ഷേ അവർ അതിനെ വേണ്ട വിധം കൈകാര്യം ചെയ്യുന്നില്ല. ഇപ്പോൾ അവിടെ വന്നിട്ട് എല്ലാവരും ഒരു കാര്യം ചെയ്തിട്ടങ്ങ് സോറി പറയുക, സോറി പറഞ്ഞ് അവിടെ അങ്ങ് സോൾവ് ആക്കി വിടും. ഇവർക്കറിയില്ല ഇവർ ഗെയിമിനാണ് വന്നത്, ഒരാളെ വെട്ടിയിട്ടാലേ അടുത്ത ആൾ കയറാൻ പറ്റത്തുള്ളൂ. അത് പലർക്കും അത് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവർ വളരെ കൂളായിട്ടൊരു കാര്യത്തെ സോറി പറഞ്ഞാൽ കഴിഞ്ഞു, അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു അഖിൽ. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം കംപ്ലീറ്റ് കൂളാക്കും ലാസ്റ്റ്. ഇനി എത്ര വലിയ വഴക്കുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ഇങ്ങനെ ഒരു ഒരു ഉമ്മ കൊടുക്കുമ്പോഴത്തേക്ക് മറ്റൊരങ്ങാ. അതിന് ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഒരു എപ്പിസോഡിൽ ഇപ്പോൾ ടെലികാസ്റ്റ് ആയെന്ന് എനിക്കറിയില്ല, സെറീനയുടെ അടുത്ത് ഞാൻ ഒരു കാര്യം ഞാനൊന്ന് സ്പാർക്ക് ചെയ്ത് കൊടുത്തു മാരാരുടെ താങ്കളത് ഇങ്ങനെ പറഞ്ഞിട്ട് താങ്കൾ എന്താണെങ്കിൽ അങ്ങനെ പോയിട്ട് ലാസ്റ്റ് സോറി പറയും. ഇപ്പോൾ ലാസ്റ്റ് അതിൻ്റെ കൺക്ലൂഷൻ എന്ന് പറഞ്ഞാൽ സോറി പറയുക, ഞാൻ പറഞ്ഞു നിങ്ങൾ ഫ്ലൈറ്റ് പൊങ്ങുന്നുണ്ട് പക്ഷേ ലാൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അങ്ങനെ സെറീന ഇളക്കി വിട്ടപ്പോഴേ സെറീന എന്നിട്ട് പറഞ്ഞു അല്ല ഫ്ലാറ്റ് ഞാൻ ലാൻഡ് ചെയ്യിപ്പിച്ചു കഴിച്ചിട്ട് അങ്ങനെ സോറി പറഞ്ഞത്. ഇങ്ങനെയാണ് അവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അവർ തന്നെ അങ്ങ് സോറി പറഞ്ഞത് അതെല്ലാം അതാണ് ഈ സ്പാർക്കിലേക്ക് വരാത്തത്. സംഭവം നല്ല കണ്ടന്റുകൾ ഉണ്ടാവുന്നുണ്ട്, പക്ഷേ അത് പാതി വഴിയിൽ മുങ്ങിപ്പോകും. നല്ല ഒരു ഗെയിമറാണ് ആക്ച്വലി. ഞാൻ നോക്കിയിട്ട് മാരാർക്ക് ഒപ്പം നിൽക്കുന്ന ഒപ്പം നിൽക്കുന്ന തന്നെ പറയാം ശോഭ തന്നെയാണ്. കാരണം ആക്ച്വലി ശോഭ ഇല്ലെങ്കിൽ മാരാറില്ല അവിടെ. കാരണം മാരാറിന് ചെയ്യാൻ പിന്നെ ഒന്നുമില്ല, മാരാറില്ലേ ശോഭയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ഗെയിമിലാണ് പുള്ളി അവിടെ നിൽക്കുന്നത്, മനസ്സിലായി. പുള്ളിക്ക് കഴിവുണ്ടെങ്കിൽ പുള്ളി അവിടെ നിൽക്കും, കപ്പ് മേടിക്കും, അത് ജനങ്ങളറിയും. മറ്റ് ഇനിയുള്ളവർക്ക് അവിടെ ഉണർന്നിട്ടുണ്ടെങ്കിൽ അവർ പുള്ളിയുമായിട്ട് എതിർത്ത് ചിലപ്പം ഉറപ്പായിട്ട് ചാൻസ് ഉള്ള രണ്ട് മൂന്ന് പേരുണ്ട്. ചിലപ്പോൾ അവർക്ക് ഇതിൻ്റെ മേലിൽ കയറാം. അപ്പം മിഥുനൊക്കെ സംസാരിച്ച് തുടങ്ങിയതുകൊണ്ടായിരിക്കും അല്ലേ? മിഥുൻ സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. കാരണം മിഥുൻ സംസാരിച്ച് തുടങ്ങി അവൻ സംസാരിക്കാൻ എന്തെങ്കിലും അറിയണം, അവൻ ശ്രമിക്കുന്നുണ്ട് പക്ഷെ നടക്കുന്നില്ല. ഒരു നാട്ടുകാരെന്ന രീതിയിൽ അഖിൽമാരാർ കപ്പെടുത്താൽ സന്തോഷമുണ്ടോ? അങ്ങനെയല്ല, നാട്ടുകാരനായാലും വെളിനാട്ടുകാരനായാലും നല്ല ഗെയിമർക്ക് കപ്പടിക്കണം. ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോകുന്നത്, ഞാൻ ചെന്ന് അതുവരെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നല്ലൊരു ഗെയിമറാണ് ബാക്കി. ഇനി അവിടെ ഉള്ളവർക്ക് സ്പാർക്ക് കയറി നല്ല ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ട്വിസ്റ്റുകൾ ഉണ്ടാവാം. വിമർശനമാണ് മാരാർക്കെതിരെയുള്ളവർ നടത്തുന്നത്, അതായത് എല്ലാത്തിനെയും കയറിയിട്ട് പഴയ 80 വസന്തം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡാണ് പുള്ളി നടത്തുന്നതെന്നൊക്കെ പറയുന്നത്. എല്ലാത്തിനും വസന്തം ഡയലോഗുകളാണ് ഡെലിവറി ചെയ്യുന്നതെന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു വസന്തമാണോ മാരാർ? അങ്ങനെ വസന്തം എന്നല്ല, പുള്ളിയുടെ ഒരു സ്ട്രാറ്റജിയാണ്. പുള്ളി നല്ലൊരു ഗെയിമറാണ്. ആ ഗെയിമിൽ പുള്ളി വരുത്തിക്കുന്ന സ്ട്രാറ്റജീസിൻ്റെ വാക്കുകളാണ് ഈ വസന്തവും ഒക്കെ. അത് പുള്ളിയുടെ സ്ട്രാറ്റജി, അത് നമുക്ക് വേറൊന്നുമില്ല. പക്ഷേ പുള്ളിയുടെ സ്ട്രാറ്റജി പുള്ളി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതുവരെ. നോക്കിക്കണോ മാരാർക്കൊരു ശക്തനായ എതിരാളി അവിടെ ഇല്ല. മാരാരുമായിട്ട് സംസാരിച്ചാൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ അടിച്ചാൽ സൗണ്ട് കേൾക്കത്തില്ല, ഇങ്ങനെ അടിച്ചാലേ സൗണ്ട് കേൾക്കത്തുള്ളൂ. അത് കറക്റ്റ് കാര്യമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള മൂമെൻ്റാണ്. അപ്പോൾ പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ശരിക്കും ഫയറുള്ള കുറേ പേരുണ്ട്, അവർ ഉറങ്ങിക്കിടക്കുകയാണ്. പിന്നെ ഷിജു എന്ന് പറഞ്ഞൊരു വ്യക്തിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഈ ലോകത്തറിയാൻ പോയത്ത കാര്യങ്ങളില്ല. അദ്ദേഹം എന്താണ് ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള കളിക്കണം, പക്ഷേ പുള്ളി സൗഹൃദത്തിനകത്ത് പെട്ടുപോയി. പക്ഷേ ഒരു മൂമെൻറ്റിൽ എനിക്ക് മനസ്സിലായി അത് പുള്ളിയുടെ ഒരു സ്ട്രാറ്റജിയാണെന്ന്, യഥാർത്ഥ സൗഹൃദം പുള്ളിക്ക് ഇന്നത് പരിസരം. പക്ഷേ അത് ഞാൻ കാണിച്ചു കൊടുത്തു അവിടെ, അത് മനസ്സിലായെന്ന് അറിയുമ്പോൾ. പിന്നെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്ന വേറൊരു കക്ഷിയുണ്ട് പുള്ളി, പക്ഷേ കറക്റ്റ് പ്ലേസ്മെൻറ്റും കറക്റ്റ് ടൈമിലും എല്ലാ കാര്യങ്ങളും ഉണ്ട്. ജുനൈസ് അപ്പോൾ ജുനൈസ് ഉള്ള പിന്നെ വിഷ്ണുവിനൊക്കെ ഉള്ളിൽ ഫയറുള്ളതാണ്. അപ്പം അവസാന സമയങ്ങളിൽ ഒരിത്തിരി ഉറക്കം ഉണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ഞാൻ പറഞ്ഞു കൊണ്ടിരുന്നത് ഇപ്പോൾ ഉറങ്ങുകയാണെന്ന്. അപ്പോൾ എൻ്റെ അടുത്ത് തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, അതായത് ഇപ്പം ഞാൻ തൽക്കാലം നിങ്ങൾ വന്നതുകൊണ്ട് ഇപ്പോൾ ഉണന്ന് ഈ കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾ പോയതിന് ശേഷം ഉണർത്തോളൂ, ഇപ്പോൾ ഉണന്ന വിചാരിക്കും നിങ്ങൾ വന്നുകൊണ്ട് ഉണം. അങ്ങനെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ഇനിയിപ്പോൾ സമയങ്ങൾ കൂടുതലില്ല, കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇൻഡയറക്റ്റായിട്ട്.